ഇസ്രായേൽ ഹമാസ്, അതിൻ്റെ കൂടെ ഇറാൻ കയറി വന്നു, ഒരു ഭാഗത്ത് ഹൂത്തി, ഹിസ്ബുള്ള. ആലോചിച്ച് നോക്കുക, കഴിഞ്ഞ 6 മാസമായിട്ട് ഈ വാറ് നടക്കുകയാണ്. ഇസ്രായേലി ഹമാസുമായിട്ടുള്ള വാറിൻ്റെ ഇപ്പം നടക്കുന്നൊരു സംഭവം എന്ന് പറയുന്നത്, സദേൺ ഗാസയിൽ നിന്നും ഇസ്രായേൽ ഏകദേശം അവരുടെ നല്ലൊരു വിഭാഗം സൈന്യത്തെയും പിൻവലിച്ച്, അതായത് ലെബനൻ ബോർഡറിലോട്ട് ഡിപ്ലോയ് ചെയ്യുകയാണ്. ഈ ഒരു സമയത്താണ് നിങ്ങൾ കണ്ടു കാണും, ഒരു 6-8 ദിവസം മുമ്പ് ഇസ്രായേലി എയർഫോഴ്സ് ഡമാസ്കസിൽ സിറിയയിൽ ഇറാൻ എംബസി അറ്റാക്ക് ചെയ്യുന്നു. ഇറാൻ്റെ ജനറൽ ഉൾപ്പെടെ, 2 ബ്രിഗേഡിയർ ജനറൽ ഉൾപ്പെടെ ക്വാഡ് ഫോഴ്സിൻ്റെ, ഇറാനിയൻ റിപ്പബ്ലിക്കൻ ആർമി, അതിൻ്റെ അവരെ തട്ടിക്കളയുന്നു. പിന്നീട് ഇറാൻ വലിയ രീതിയിലാണ് വെല്ലുവിളിക്കുന്നത്. അവർ പറഞ്ഞു അവർ ഇസ്രായേലിനെ നേരിട്ട് പണിഷ് ചെയ്യാൻ പോവുകയാണ്. ഇസ്രായേൽ അത് ഏറ്റെടുക്കുന്നു. അവർ പറഞ്ഞു തിരിച്ചുള്ള അറ്റാക്ക്, അതായത് തിരിച്ച് ഇറാനെ എങ്ങനെയായിരിക്കും ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നത്, അത് ഡിഫെൻസീവുമായിരിക്കും ഒഫെൻസീവുമായിരിക്കും, രണ്ട് രീതിയിലാണ് പറഞ്ഞത്. ഇസ്രായേൽ അവരുടെ എയർ ഡിഫെൻസ് സിസ്റ്റത്തിലുള്ള പട്ടാളക്കാരുടെ അവധികൾ റദ്ദാക്കുന്നു, അവരെ തിരിച്ച് വിളിക്കുന്നു, അവർ ഹൈ അലേർട്ടാകുന്നു. അമേരിക്കൻ ബേസുകൾ, ഏകദേശം 18 ബേസുകളാണ് ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ഇറാനുമായി ചുറ്റപ്പെട്ട് കിടക്കുന്നത്, അവരും അലേർട്ടാകുന്നത്, സെൻട്രൽ കമാൻഡ് മുഴുവനും അലേർട്ടാകുന്നു. അമേരിക്കയും തീരുമാനിക്കുന്നു ഇങ്ങനൊരു ഇറാൻ റിട്ടാലിയേഷൻ നടത്തുവാണെങ്കിൽ ഏത് രീതിയിലായിരിക്കും അമേരിക്ക റെസ്പോണ്ട് ചെയ്യുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ USA Today ഒരു റിപ്പോർട്ട് വന്നിരുന്നു എക്സ്ക്ലൂസീവായിട്ട്. അതിനകത്ത് പറയുന്നത്, ഇറാൻ ഖത്തറുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. അതിനകത്ത് പറഞ്ഞു അമേരിക്ക ഈ വാറിൽ നിന്നും, അതായത് ഇറാൻ ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ മാറി നിൽക്കണമെന്ന് പറഞ്ഞു. അതിന് അമേരിക്ക കൊടുത്ത മറുപടിയുണ്ട്, ഒരു കാരണവശാലും മാറി നിൽക്കുക മാത്രമല്ല, ഏതെങ്കിലും രീതിയിൽ ഇറാൻ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അമേരിക്കൻ ബേസും, അതായത് മുഴുവൻ രീതിയിലും ഇറാനെ അറ്റാക്ക് ചെയ്യും. ഇതാണ് അമേരിക്ക കൊടുത്ത താക്കീത്. ഇതിലേറ്റവും ഭയന്നു പോയത് ഖത്തറാണ്. കാരണം ഖത്തറിലുള്ള അമേരിക്കൻ ബേസ്, കാരണം ഏകദേശം 100 ഫൈറ്റർ എയർക്രാഫ്റ്റ് ഉണ്ട് ആ ബേസിൽ, ദോഹയിൽ, അതുൾപ്പെടെ ഈ പറയുന്ന ഇറാനെ കയറി അറ്റാക്ക് ചെയ്യും. ഇറാൻ അതിൻ്റെ റിട്ടാലിയേഷൻ ദോഹയിലോട്ടുള്ള അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ദോഹ സിറ്റി നശിച്ചു, കാരണം അവൻ അറ്റാക്ക്, കാരണം ഇത് നെയ്ബർ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. ഇതിൽ നിന്ന് വാർ എക്സ്പേർട്ടുകളൊക്കെ പറയുന്നൊരു സംഭവമുണ്ട്, ഇറാൻ ഈ പറയുന്ന പോലെ മിലിറ്ററി കേപ്പബിലിറ്റി ഒന്നുമില്ല ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യാൻ. അതിന് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം നേരത്തെ അവരുടെ ഇറാൻ്റെ ജനറലായിരുന്ന സുലൈമാനി, അയാളെ ബാഗ്ദാദിൽ വെച്ച് അറ്റാക്ക് ചെയ്ത് അമേരിക്ക കൊന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ 5 ദിവസത്തിനുള്ളിൽ ഇറാൻ റിട്ടാലിയേഷൻ നടത്തുമെന്ന് പറഞ്ഞ് ഏകദേശം 18 മിസൈലാണ് ബാഗ്ദാദ് ഇൻ്റർനാഷണൽ എയർപോർട്ട്, അവിടെയാണ് അമേരിക്കൻ ബേസ്, അങ്ങോട്ട് അയച്ചു കഴിഞ്ഞപ്പോൾ ആലോചിച്ച് നോക്കുക, ഒരു അമേരിക്കൻ സോൾജിയർ പോലും കൊല്ലപ്പെട്ടില്ല. ചില ബിൽഡിങ്ങുകൾക്ക് കേടുപാടുണ്ടായി, അത്രമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം 1500 കിലോമീറ്റർ ഫ്ലൈ ചെയ്ത് അവരുടെ ലോങ് റേഞ്ച് മിസൈൽ വരുമ്പം ഇതിന് അറ്റാക്കിംഗ് പവർ, അതായത് സ്റ്റെൽത്ത് കപ്പാസിറ്റി വളരെയധികം അങ്ങ് കുറയും. കാരണം ഇത്രമാത്രം പേലോഡ് വെച്ച് ഇത് ഫ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. ഇതാണ് അതിൻ്റെ പ്രശ്നം. കാരണം ഈ കേരളത്തിലെ ചില മീഡിയയും, പ്രത്യേകിച്ച് ഒരു വർഗീയവൽക്കരിച്ച ചില മീഡിയയും ഡിജിറ്റൽ മീഡിയയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പുകപടലമുണ്ട്, ഇറാൻ ഏതാണ്ട് വലിയ ഫോഴ്സാണ്. മനസ്സിലാക്കുക, ഇറാൻ എന്ന് പറയുന്നൊരു ഫോഴ്സേ അല്ല. സിമ്പിളായിട്ട് പാകിസ്ഥാനും വളരെ വളരെ താഴെയാണ് ഇറാൻ്റെ മിലിറ്ററി കേപ്പബിലിറ്റി. പാകിസ്ഥാൻ്റെ മിലിറ്ററി കേപ്പബിലിറ്റി ഇറാനേക്കാളും വളരെ കൂടുതലാണ്. കാരണം അവരുപയോഗിക്കുന്ന എല്ലാ അമേരിക്കൻ ഫൈറ്ററും വെപ്പൺസും ഒക്കെയാണ്.
ഇന്നും ഇറാൻ ഉപയോഗിക്കുന്ന പഴയ റഷ്യൻ സാധനങ്ങളും റഷ്യൻ സാധനങ്ങൾ അങ്ങനെയുള്ള വെപ്പൺസാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പത്രങ്ങളിൽ വരാൻ തുടങ്ങുമ്പോൾ ഇനി മറ്റൊരു പ്രത്യേകത നിങ്ങൾ ആലോചിക്കേണ്ടത്, ലോകമാധ്യമങ്ങൾ ഇറാനെ പൂർണ്ണമായിട്ട് അവർ ഈ പറയുന്ന റിട്ടാലിയേഷൻ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് അവഗണിച്ചു. കാരണം ഇറാൻ അങ്ങനൊരു റിട്ടാലിയേഷൻ ചെയ്യുകയാണെങ്കിൽ ഇറാനും അറിയാവുന്ന കാര്യമാണ്, മറ്റുള്ള അറേബ്യൻ രാജ്യങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ് എങ്ങനെയാണ് ഇസ്രായേലി സേന ഗാസയെ തകർത്ത് കളഞ്ഞത്. അതായത് ഗാസയെ പറ്റി നമ്മൾ ആലോചിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ അവിടെ ഇസ്രായേൽ എന്ന് പറഞ്ഞ ഫോഴ്സിന് അവിടെ ജനസംഖ്യയുള്ള ഏകദേശം 200,000 പേരാണ് ഈ ഗാസ ബോനമ്പിൽ താമസിക്കുന്നത്. ആ സ്ട്രിപ്പിൽ ഈ പറയുന്ന പോലെ ഒരു ഫുൾ ഫ്ലഡ്ജ് ആയിട്ടുള്ള വാർ നടത്താൻ പറ്റത്തില്ല. കാരണം അത് ഏറ്റവും കൂടുതൽ പബ്ലിക്കിന് അത് പ്രശ്നമുണ്ടാകും. അതുപോലെ ലോകം ഇങ്ങനെ ഇതിനെ വാച്ച് ചെയ്യുകയാണ്. അതുകൊണ്ട് ലിമിറ്റഡ് രീതിയിലാണ് ഇസ്രായേൽ അവിടെ ഓരോ ദിവസം കഴിഞ്ഞ് അവരെ പെനട്രേറ്റ് ചെയ്തത്. എന്നിട്ടും ഈ പറയുന്ന ഹമാസും കേരളത്തിലുള്ള ഹമാസിനെ അനുകൂലിക്കുന്നവരും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു പോയിൻ്റുണ്ട്. ഏകദേശം 19,00,000 ഗാസയിൽ താമസിക്കുന്നവർക്ക്, അതായത് അവർക്കവിടെ വീടുണ്ടായിരുന്നു, ബിസിനസ് ഉണ്ടായിരുന്നു, കച്ചവടം ഉണ്ടായിരുന്നു, അവരുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 19,00,000 പേരുടെ വീടുകളാണ് നശിച്ചു പോയത്. ആ സിറ്റിയേ ഇല്ലാതായി. ഇതാണ് ഹമാസ് കൊടുത്ത ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ. ഇത് ഡേ വൺ ഓൺവേർഡ്സ് ഞാൻ പറയുന്നതാണ്. അതായത് ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു ഹൈലി പ്രൊഫഷണലായിട്ടുള്ള ആംഡ് ഫോഴ്സാണ്. അവരുടെ ഫൈറ്റിംഗ് അതായത് ഫൈറ്റർ എയർക്രാഫ്റ്റ് ആണെങ്കിലും കര സംഭവമാണെങ്കിലും അവരുമായിട്ട് മാച്ച് ചെയ്യാൻ മിഡിൽ ഈസ്റ്റ് ഏഷ്യയിൽ ഒരു രാജ്യത്തിനും പറ്റത്തില്ല. അത്രമാത്രം ഹൈലിയാണ്, അത്രമാത്രം വെൽ പ്ലാൻഡും വെൽ സെറ്റിൽഡാണ് ഈ പറയുന്ന ഇസ്രായേലി ഫോഴ്സ്. പിന്നെ ഇവരുപയോഗിക്കുന്ന മുഴുവൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അമേരിക്കൻ വെപ്പൺസും ആണ്. ഇസ്രായേലും അമേരിക്കയും ജോയിൻറ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വെപ്പൺസും ഉണ്ട്. ഇപ്പോൾ പെട്ടെന്ന് ആകാശത്ത് ഏതാണ്ട് കണ്ടു, ഇന്നത്തെ ഇൻ്റർനാഷണൽ ചാനലുകളിൽ വരുന്ന വാർത്തയാണ്. ആകാശം എന്തോ സസ്പെക്റ്റഡ് ആയിട്ട് എന്തോ കണ്ടു. അവർ പെട്ടെന്ന് ഡോം 5 എന്ന് പറയുന്ന ഇന്ന് വരെ അവർ ലോകത്തോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ സാധനം അവരുടെ കയ്യിലുണ്ട്. ആദ്യമായിട്ട് അവരത് ഡിപ്ലോയ് ചെയ്തു. അത് ഡോം 5 എന്ന് പറയുന്ന ആൻറ്റി ആമേഡ് വെപ്പണാണ്. അതായത് ആൻറ്റി എയർക്രാഫ്റ്റ് വെപ്പണാണ്. അത് മൾട്ടിപ്പിൾ രീതിയിലാണ് അത് അറ്റാക്ക് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഇറാൻ പല രീതിയിലുള്ള മിസൈൽ വിടുവാണെങ്കിൽ, അതായത് ഏകദേശം 25-30 മിസൈൽ ഒരേപോലെ ഫ്ലൈ ചെയ്യുവാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് ഫ്ലൈ ചെയ്യുവാണെങ്കിൽ അതിനെ ഡിഫ്യൂസ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള എക്യുപ്മെൻറ്റ്സ് വരെ ഇസ്രായേൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഒസാമ ബിൻ ലാഡനെ അമേരിക്ക പിടിക്കുവാൻ അബോട്ടാബാദി പോയ സമയത്താണ് അവരുടെ ഒരു ഹെലികോപ്റ്റർ കേടാകുന്നത്. അന്നാണ് ലോകം അറിയുന്നത് അമേരിക്കയുടെ കയ്യിൽ ശബ്ദമില്ലാത്ത ഹെലികോപ്റ്റർ ഉണ്ട്. അതിനു മുമ്പ് ലോകത്താർക്ക് ഈ സംഭവം അറിയത്തില്ലായിരുന്നു. അതേപോലെ ഇറാൻ ഇസ്രായേൽ വാർ നടക്കുവാണെങ്കിൽ, ഇൻ കേസ് ഉണ്ടാകാൻ പോകുന്ന അന്നായിരിക്കും ലോകം അറിയുന്നത് ഇന്ന് വരെ ലോകത്തോട് പറയാത്ത പല വെപ്പൺസും ഇസ്രായേൽ അന്ന് ലോകത്ത് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. പിന്നെ ഇറാന് വളരെ കൃത്യമായിട്ടറിയാം, അവൻ ഏതെങ്കിലും രീതിയിൽ ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ ഇസ്രായേലിലെ റിട്ടാലിയേഷൻ എന്ന് പറയുന്നത് ടെഹ്റാൻ എന്ന് പറയുന്ന സിറ്റി ഇല്ലാതായി പോകും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനം. കാരണം ഇത് നമ്മൾ ഗാസയെ കണ്ടതാണ്. ഈ പറയുന്ന പോലെ പ്രതിരോധിക്കാൻ പറ്റിയ എക്യുപ്മെൻറ്റ്സ്, വാർ വെപ്പൺസ്, സ്റ്റെൽത്ത് ആയിട്ടുള്ള വെപ്പൺസ് ഒന്നും ഈ പറയുന്ന ഇറാന് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചില്ല. ഇനി നമ്മൾ ഹൂത്തി ഇഷ്യൂലോട്ട് പോവാം. കഴിഞ്ഞ 3 ആഴ്ച കൊണ്ട് ഹൂത്തികൾ ഒരു വെപ്പൺ പോലും ഫയർ ചെയ്തിട്ടില്ല. കഴിഞ്ഞിടയ്ക്ക് ഒരു വെപ്പൺ ഫയർ ചെയ്ത്, അവരുടെ വെപ്പൺ എവിടെ ഫയർ ചെയ്യുന്നു, എവിടെ പോകുന്നു, ആർക്കും പിടിയില്ല. അങ്ങനെ സാധനമാണ്. കാരണം അമേരിക്ക പട്ടാളം തന്നെ, പെൻറ്റഗൺ തന്നെ പറഞ്ഞ ഹാംലെസ് അറ്റാക്കാണ് ഹൂത്തികളുടെ. കാരണം അവർക്കറിയത്തില്ല അവരുടെ വെപ്പൺ എങ്ങോട്ടായി പോകുന്നു. ഇതെല്ലാം ഇറാനിയൻ വെപ്പൺസാണ്. അത് 3 ആഴ്ച കൊണ്ട് അവർക്ക് ഫയർ ചെയ്യാൻ പറ്റാത്ത, അതായത് റെഡ് സീയിൽ
ഒന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം അവരുടെ വെപ്പൺസിൻ്റെ സ്റ്റോക്സ് ഇല്ലാതായിപ്പോയി. എന്നിട്ടും മനസ്സിലാക്കുക, ഇന്നലെ പോലും ഹിസ്ബുള്ളയുടെ ഒരു ഫീൽഡ് കമാൻഡറെ, അതായത് ജനറലിനെ, ഇസ്രായേലി സേന സിറിയക്കകത്ത് കയറി വീണ്ടും കൊന്നു. എന്നിട്ടും ഹിസ്ബുള്ള എന്ന് പറയുന്ന അവരീ പറയുന്ന ഈ റോക്കറ്റുകൾ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ഒബ്ജക്റ്റീവായിട്ട് എവിടെ പോയി കൊള്ളുന്നു, ഇതിൻ്റെ എന്ത് റിസൾട്ട് കിട്ടുന്നു എന്നൊന്നും ഹിസ്ബുള്ളയ്ക്ക് പ്രശ്നമേ അല്ല. അതാണ് ഇവരുടെ അറ്റാക്കുകൾക്ക് ഈ ഫോക്കസ്ഡ് അല്ല, ഇതിൻ്റെ റിസൾട്ട് ഓറിയൻറ്റഡ് അല്ല. ഈ വെപ്പൺസ് അല്ല ഇറാൻ ഉണ്ടാക്കിയതാണ്. ഇറാൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇന്ന് അവരുടെ പ്രോക്സിയായിട്ട് നിൽക്കുന്ന പലർക്കും വെപ്പൺസ് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല. വെപ്പൺസ് അവിടുന്ന് തിരിക്കുമ്പോൾ തന്നെ, അതായത് ട്രക്കിലൊക്കെയാണ് ഇത് വരേണ്ടത്, വരുമ്പോൾ തന്നെയാണ് ഇത് അറ്റാക്ക് ഉണ്ടാകുന്നത്. ഇവിടെയാണ് ഇറാൻ ലിറ്ററലി പെട്ടുപോയിരിക്കുന്നത്. മനസ്സിലാക്കുക, അവരുടെ 18 സീനിയറായിട്ടുള്ള ഓഫീഷ്യൽസ് ജനറൽ ഉൾപ്പെടെയാണ് ഇസ്രായേലി അറ്റാക്കിൽ തീർന്നു പോയത്. ഹിസ്ബുള്ളയുടെ 32 സീനിയർ ഓഫീഷ്യൽസ്, അതായത് ഹിസ്ബുള്ള ഭീകര, അതെ വലിയൊരു ഗ്രൂപ്പാണ് ഹിസ്ബുള്ള എന്ന് പറയുന്നത്, അവർ ഇസ്രായേലി ബോർഡറിൽ നിന്നും ഏകദേശം 100 അകത്ത് അകത്തോട്ടങ്ങ് പോയി ഭയന്നിട്ട്. കാരണം തിരിച്ചുള്ള ഇസ്രായേലിൻ്റെ അറ്റാക്ക് അതിഭീകരമാണ്, ഇവർക്ക് തടയാൻ പോലും പറ്റുന്നില്ല. ഈ രീതിയിലാണ് അവിടുത്തെ ഈ പറയുന്ന വാർത്ത കോൺഫ്ലിക്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഇറാൻ പറഞ്ഞത്, ഇസ്രായേലിൻ്റെ എംബസികൾ ലോകത്തെവിടെയുണ്ട് ഞങ്ങൾ അറ്റാക്ക് ചെയ്യും. ഇപ്പോൾ ഇന്ത്യയിൽ കയറി അറ്റാക്ക് ചെയ്തു. ആലോചിച്ച് നോക്കുക, ഡൽഹിയിലുള്ള ഇസ്രായേലി എംബസി ഇറാൻ കയറി അറ്റാക്ക് ചെയ്തു, ഉറപ്പായിട്ട് ഇന്ത്യ റിട്ടാലിയേറ്റ് ചെയ്യും ശക്തമായ രീതിയിൽ. ആ ബന്ധവും ഡിപ്ലോമസിയൊക്കെ വേറെ. ഇന്ത്യ കയറി അറ്റാക്ക് ചെയ്യും, അതേപോലെ മറ്റു പല രാജ്യത്തും കയറി ഈ ഇറാൻ കയറി അറ്റാക്ക് ചെയ്യുവാണെങ്കിൽ ഇസ്രായേലിന് അവിടെ സെക്യൂരിറ്റി കൊടുത്തേക്കുന്ന ആ രാജ്യമാണ്. അതുകൊണ്ടാണ് പല രാജ്യത്തെ ഓപ്പറേഷൻ അവർ തൽക്കാലം പകുതിയായിട്ട് സസ്പെൻഡ് ചെയ്തേക്കുന്നത്. കാരണം അവർ സേഫ്റ്റി സോണിലാണ് ഇപ്പം ഇസ്രായേൽ കളിക്കുന്നത്, ഗെയിം കളിക്കുന്നത്. ഇസ്രായേലി ഇറാന് കൊടുത്ത ആസിഡ് ടെസ്റ്റാണ്, നിന്നെ എന്ത് ചെയ്താലും നിന്നെ കൂടി തിരിച്ചൊരു കുന്തം ചെയ്യാൻ പറ്റില്ല. ഇനി ചെയ്യുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മിലിറ്ററി എക്സ്പേർട്ട് വാഷിങ്ടൺ പോസ്റ്റ് എഴുതിയിരിക്കുന്ന ഒരു ലേഖനം ഞാൻ വായിച്ചു. അതായത് ഹിസ്ബുള്ള എങ്ങ് തീർക്കും, അതുവഴി മിക്കവാറും 2-3 ദിവസം കൊണ്ട് ഈ പറയുന്ന ഇസ്രായേലി സേന ഇറാൻ കയറി പിടിക്കും. ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇതിപ്പം ഇറാനും അറിഞ്ഞു തുടങ്ങി. കാരണം ഈ ടെഹ്റാൻ കയറി ഇവർ പിടിച്ചു കഴിഞ്ഞാൽ പ്രശ്നം മാറി. ഇനിയും അടുത്തത് ഇറാൻ നേരിടുന്ന അടുത്ത ഏറ്റവും വലിയ പ്രശ്നം, അതായത് 5 മുമ്പ്, അതായത് ഈ അവരുടെ ജനറലിനെ കൊന്ന 2 ബലൂച്ച് മേഖല, അത് പാകിസ്ഥാനുമായിട്ട് ചേർന്ന മേഖലയിൽ, സുന്നി അൽ അദാർ എന്ന് പറഞ്ഞൊരു ഭീകര ഗ്രൂപ്പ് ഇറാൻ്റെ റിപ്പബ്ലിക്കൻ ആർമിയുടെ ക്യാമ്പ് പിടിക്കാൻ ശ്രമിച്ചു. ഏകദേശം 11 ഇറാനിയൻ സേനാ അംഗങ്ങൾ, പട്ടാളക്കാർ കൊല്ലപ്പെടുന്നു. 17 അൽ ബാദർ സുന്നി ഗ്രൂപ്പിലുള്ള ടെറർ ഗ്രൂപ്പ് അവരും കൊല്ലപ്പെടുന്നു. അതായത് ഇറാൻ്റെ അകത്ത് ഇറാനിയൻ ഭരണകൂടത്തിന് അനുകൂലമല്ല അവിടുത്തെ പ്രശ്നം. ഒരു വാറ് ഇസ്രായേലുമായിട്ട് പൊട്ടിപ്പുറപ്പെട്ടാൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകാൻ പോകുന്ന ഇറാൻ്റെ അകത്താണ്. ഇതാണ് അവർക്ക് ഏറ്റവും അടുത്ത ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ഇറാനെ സപ്പോർട്ട് ചെയ്യാൻ തൽക്കാലം റഷ്യയെ കൊണ്ട് കഴിയില്ല. കാരണം റഷ്യൻ പട്ടാളം വല്ലാത്തൊരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ അതിൻ്റെ പേരിലാണ് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് കൂലിക്ക് ആളിനെ എടുത്തുകൊണ്ട് പോയി വാർ ചെയ്യാൻ ഉക്രൈനിൽ പോകുന്നത്. ചൈനയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ന്യൂട്രൽ അടിക്കും. അതായത് ഒരു അറേബ്യൻ രാജ്യങ്ങൾ പോലും ഇറാനെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാകത്തില്ല. ഇറാൻ ഒറ്റപ്പെടും, അതുമല്ല ആ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്ക് ആ ഭരണം പോകും. റിപ്പബ്ലിക്കൻ ആർമി എന്ന് പറഞ്ഞ് വട്ടപൂജ്യമായിട്ട് മാറും. ഇതൊക്കെ ഭയന്നാണ് ഇറാൻ ഈ പറയുന്ന പ്രോക്സിയെ വെച്ച്, അതായത് ഹിസ്ബുള്ളയെ വെച്ച് ഇങ്ങനെ ഫയർ ചെയ്യുന്നത്, വെറുതെ വെടിവെക്കുന്നു. അതല്ലാതെ ഈ ഫർദറായിട്ടൊന്നും ഇറാനൊന്നും ചെയ്യാനുള്ള ഒരു കരുത്ത് ഇന്നുമായിട്ടില്ല ഇസ്രായേലിൻ്റെ മുകളിൽ. അതാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയുവാനുള്ളത്.